പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544-886-228. വാഴാനി കൺവെൻഷൻ സെന്ററിന് ആവശ്യമായ സ്ഥലവും ഭരണാനുമതിയും ലഭ്യമാക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. വടക്കാഞ്ചേരി പുഴയുടെ ആദ്യഘട്ട നവീകരണ പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനം വടക്കാഞ്ചേരി കുമ്മായച്ചിറയ്ക്ക് സമീപം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. MLA സേവർ ചിറ്റിലപ്പള്ളിയുടെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് നടപടി. സമ്പൂർണ്ണ കുടിവെള്ളം എന്നത് ഈ സർക്കാരിന്റെ പ്രധാനപ്പെട്ട പദ്ധതിയാണെന്നും വേനൽക്കാലത്തും മഴക്കാലത്തും ട്രീറ്റ് ചെയ്ത കുടിവെള്ളം എല്ലാ വീടുകളിലും എത്തിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 17 ലക്ഷം കുടിവെള്ള കണക്ഷനുകളാണ് നൽകിയിരുന്നത്. കഴിഞ്ഞ 60 വർഷക്കാലം കൊണ്ടാണ് 17 ലക്ഷം കുടിവെള്ള കണക്ഷനുകൾ നൽകിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് 18 ലക്ഷം കുടുംബങ്ങൾക്ക് കൂടി കണക്ഷൻ നൽകി ഇപ്പോൾ 36 ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കുവാൻ കഴിഞ്ഞതായി മന്ത്രി പറഞ്ഞു. അടുത്ത 2 വർഷക്കാലം കൊണ്ട് 70,85,000 കണക്ഷനുകളായി ഇത് വർദ്ധിപ്പിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഭൂഗർഭജലത്തിന്റെ അളവ് കുറഞ്ഞു വരുന്ന രീതിയാണ് ഇപ്പോൾ കാണുന്നത്. പഴയ രീതിയിൽ ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുവാൻ ഈ സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇവിടെ 4-5 ഡാമുകൾ തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ നിയോജകമണ്ഡലത്തിൽ തന്നെ ഉണ്ട്. അതിൻ്റെ എല്ലാ സംരക്ഷണങ്ങൾ, അതോടൊപ്പം അത്തരം കാര്യങ്ങൾ നല്ല നിലയിൽ കൊണ്ടുപോകുന്നതിന് നടത്തുന്ന ശ്രമങ്ങളെല്ലാം ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഇതോടൊപ്പം കുടിവെള്ളത്തിൻ്റെ കാര്യമാണെങ്കിൽ സമ്പൂർണമായും കുടിവെള്ളം എല്ലാ വീട്ടിലും കൊടുക്കുക. ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ കുടിവെള്ളത്തിൻ്റെ അവസ്ഥ. അതോടൊപ്പം തന്നെ ഇന്ന് കുടിവെള്ളത്തിന് കൊടുക്കുന്നത് ശുദ്ധീകരിച്ചു കൊടുക്കണം. നമ്മൾ സ്വാഭാവികമായി കാണുന്ന വെള്ളത്തിലെല്ലാം മനുഷ്യ വിസർജ്ജ ഘടകമുള്ളതായിട്ടാണ് പരിശോധനയിൽ കാണുന്നത്. അപ്പോൾ നല്ല നിലയിൽ ട്രീറ്റ് ചെയ്ത വാട്ടർ വീട്ടിൽ കൊടുക്കുക. ഈ ഗവൺമെൻറ് വരുമ്പോൾ 17 ലക്ഷം ഗ്രാമീണ കുടുംബങ്ങളിലാണ് കുടിവെള്ളം കൊടുക്കാൻ കഴിഞ്ഞിരുന്നത്. കേരളത്തിൽ മൊത്തം ഗ്രാമീണ കുടുംബങ്ങളുടെ എണ്ണം 70,85,000 കഴിയും. 60 വർഷക്കാലം കൊണ്ട് 17 ലക്ഷം കുടുംബങ്ങളിൽ കൊടുത്തെങ്കിൽ കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് നമ്മൾ 18 ലക്ഷം കുടുംബങ്ങളിൽ കൊടുത്തു. ഇപ്പം 36 ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. വരുന്ന 2 വർഷക്കാലം കൊണ്ട് 70,85,000 കുടുംബങ്ങളിലും കുടിവെള്ളം ചെല്ലണം. അപ്പം ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് സമ്പൂർണ്ണ കുടിവെള്ളം. ട്രീറ്റ് ചെയ്ത വെള്ളം വേനൽക്കാലത്തും മഴക്കാലത്തും നമ്മുടെ വീട്ടിൽ ലഭ്യമാക്കുന്ന സുപ്രധാനപ്പെട്ട പദ്ധതി പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കും. ഈ നിയോജകമണ്ഡലം ശ്രീ ശേഖർ, ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ നിയമസഭയിൽ ശേഖർ ഉണ്ടോയെന്ന് അറിയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഏറ്റവും കൂടുതൽ ഒച്ച കേൾക്കുന്ന സ്ഥലം എവിടെയാണെന്ന് നോക്കിയാൽ മതി. ശേഖറിൻ്റെ സ്വരം കേട്ടാൽ ആ അസംബ്ലിക്ക് അറിയാം അദ്ദേഹം വന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നല്ല ഉറക്കം സംസാരിക്കും, നല്ല സ്വരമാണ്. അപ്പോൾ അതെല്ലാം അസംബ്ലി തന്നെ ശ്രദ്ധിക്കും. വടക്കാഞ്ചേരി കുമ്മായച്ചിറയ്ക്ക് സമീപം വടക്കാഞ്ചേരി പുഴയുടെ സമഗ്ര വികസന പ്രവർത്തനങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. MLA സേവിയർ ചിറ്റിലപ്പള്ളി അധ്യക്ഷനായ ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രൻ, തൃശൂർ ഇറിഗേഷൻ സെൻട്രൽ സർക്കിൾ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ രമേശ് SK, ചീഫ് എഞ്ചിനീയർ പ്രിയേഷ് R, വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV നഫീസ, തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV സുനിൽകുമാർ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ MR അനൂപ് കിഷോർ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CB മുഹമ്മദ് ബഷീർ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്വപ്ന ശശി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജമീല B AM, ഡിവിഷൻ കൌൺസിലർ സന്ധ്യ കൊടക്കാടത്ത്, വടക്കാഞ്ചേരി നഗരസഭാ കൌൺസിലർ PN വൈശാഖ്, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരായ ഡോക്ടർ KD ബാഹുലയൻ, PG ജയദീപ്, VM മാണി, NL ജേക്കബ്, ഉത്തമൻ, ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അജയ്കുമാർ, വിവിധ ഡിവിഷനിലെ കൌൺസിലർമാർ, നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ചു. VCV ന്യൂസ്, വടക്കാഞ്ചേരി.